നോക്കണ്ട എന്തിനാ ഞാൻ എടുത്ത് നോക്കേ എന്റെ ബോളിടാൻ ഡ്രസ് എടുത്താ എടുത്തിട്ടില്ലാന്ന് തോന്നുന്നു. കാണില്ലാന്നോ ഈ മുത്തച്ഛ കളിച്ചാൻ നിൽക്കരുതിട്ടോ. ഇതിന് കായ് മുടക്കിയിട്ട് ഞാൻ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അന്നൊക്കെ ഇങ്ങോട്ടൊക്കെ കൊണ്ടിട്ടല്ലേ ഞാന് ഒരുപാട് കായ് മുടക്കിയിട്ടാണ് ഈ റിസോർട്ടിക്ക് എന്നെ കൊണ്ടു നിൽക്കണേ കക്കാടം പോയിക്ക്. എന്നിട്ട് അജി ഡ്രസ് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് എന്റെ ഇപ്പം നല്ലേക്കാരായിട്ട് എന്റെ സ്വഭാവം. കുട്ടികളത്തിന്റെ പുറത്ത് എന്റെ ഡ്രസ് ഞാൻ എടുക്കുക. എന്റെ ഡ്രസ്സൊക്കെ ഞാൻ വേറെ എല്ലാം കൊണ്ടുവരണോ? എടുക്കാൻ മറന്നു തോന്നുന്നത്. എന്തൊക്കെ എടുക്കാൻ മറക്കുക? അന്നൊക്കെ അങ്ങനെ കൊണ്ടിട്ടല്ലോ. ഇനി എന്നെ പറഞ്ഞാ മതി. അന്റെ ഡ്രസ്സൊക്കെ എടുത്തില്ലേ? അത് മറന്നല്ലോ. എവിടെ വന്നാലും കരഞ്ഞു കാണിച്ചാ മതി. നോക്കണ്ട എന്തിനാ ഞാൻ എടുത്ത് നോക്കണത് സാധനം ഇല്ലാണ്ട് പല തെറിപ്പിച്ച വേണ്ടത്.